പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിൽപ്പനക്കുള്ള ട്രാക്ടറാണ്. 2016 മോഡൽ മഹീന്ദ്ര 475Di ഭൂമിപുത്ര. 600 അവർ മാത്രമേ അത് യൂസ് ചെയ്തിട്ടുള്ളൂ. ഉദ്ദേശിക്കുന്ന വില 3,70,000 രൂപയാണ്. ഇതിൻ്റെ ടയറുകളെല്ലാം പുതിയ ടയറുകൾ തന്നെയാണ്. ഇതിൻ്റെ എൻജിൻ, ഗിയർ ബോക്സ്, ഹൗസിംഗ് എല്ലാം ഫുൾ കണ്ടീഷനാണ്. ബോണറ്റ്, മഡ് ഗാർഡ്, അതിനൊന്നും തുരുമ്പുകളോ സ്ക്രാച്ചുകളോ ഒന്നുമില്ല. ഓയിൽ ബ്രേക്ക് ട്രാക്ടറാണ്. താല്പര്യമുള്ളവർ വിളിക്കുക 9388 111 775. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ, താങ്ക് യു.